നമസ്കാരം. രാജ് ന്യൂസ് മലയാളത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത് വഴിയിൽ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്ന തെരുവ് നായ്ക്കളെ കുറിച്ചാണ്. യാത്രക്കാർക്ക് ഭീഷണിയാവുകയാണ് ഇത്തരം തെരുവ് നായ്ക്കൾ. ഒപ്പം തന്നെ കാൽനട യാത്രക്കാരെ കടിച്ചും ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരെ ഉരുട്ടിയിട്ടുമെല്ലാം നായ്ക്കൾ വഴികളിൽ ഇങ്ങനെ വാണുകൊണ്ടിരിക്കുകയാണ്. അനിമൽ ബർത്ത് കൺട്രോളിംഗ് പദ്ധതി അടക്കം മന്ദഗതിയിലായതോടെ നായ്ക്കൾ പെരുകിയിരിക്കുന്നു. ഇരുചക്ര യാത്രക്കാർ തെരുവ് നായ വട്ടം ചാടി അപകടത്തിൽപ്പെടുന്നത് ഇപ്പോൾ പതിവ് കാഴ്ചയാണ്. മാത്രമല്ല, സ്കൂളുകളിലും മറ്റിടങ്ങളിലുമെല്ലാം പോകുന്ന കുട്ടികളെ ഓടിച്ചിട്ട് നായ്ക്കൾ കടിക്കുന്നതും കൂടിയിരിക്കുന്നു. പല കുട്ടികളും ഓടി വീട്ടിലേക്ക് കയറിയാണ് രക്ഷപ്പെടുന്നത്. ഇത്തരം കാഴ്ചകൾ നമ്മുടെ തെരുവുകളിൽ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് അനിമൽ ബർത്ത് കൺട്രോളിംഗ് പദ്ധതി നടപ്പിലാക്കേണ്ട ചുമതല. എന്നാൽ പലയിടങ്ങളിലും ഇത് കൃത്യമായി നടപ്പിലാകുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നായ്ക്കളുടെ ഈ വന്ധ്യീകരണം, ഈ പദ്ധതി പാളിയിരിക്കുന്നത് കൊണ്ട് നായ്ക്കളുടെ എണ്ണം കൂടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇക്കാര്യം തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അഡ്വക്കേറ്റ് പൗരൻ ചേരുകയാണ്. അഡ്വക്കേറ്റ് പൗരൻ, ഇന്നുകൂടി ഒടുവിലായി ഒരു കുട്ടിയെ 4-5 നായ്ക്കൾ ഓടിച്ചിടുകയാണ്. ആ കുട്ടി ഓടി വീടിനകത്തേക്ക് കയറുന്നു. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയോ? പൗരസമൂഹത്തിന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട സർക്കാർ മെഷീനറികൾ അവർ ഉറക്കത്തിലാണ് എന്ന് തോന്നുന്നു. ഉറക്കത്തിൽ നിന്ന് ഉണർത്തുവാൻ ബഹുജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് സാധിക്കുന്നില്ല എന്നുള്ള ദുരന്തമാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വ്യാപകമായിട്ട് തെരുവ് നായ്ക്കൾ ആധിപത്യം സ്ഥാപിക്കുന്നു എന്ന് പറഞ്ഞ് വളരെ കറക്റ്റാണ്. മുഴുപ്പിലങ്ങാട് നിഹാൻ പേരായ ഓട്ടിസം ഒരു പയ്യനെ തെരുവ് നായ്ക്കൾ കൂട്ടം ചേർന്ന് ആക്രമിക്കുകയും കൊല്ലിച്ചിട്ടും കേരളത്തിൽ വ്യാപകമായിട്ട് കാറിൽ സഞ്ചരിക്കാത്തവർക്ക്, പോലീസ് സംരക്ഷണമില്ലാത്തവർക്ക് ഇടവഴികളിൽ കൂടിയും റോഡുകളിൽ കൂടിയും സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സാമൂഹിക അന്തരീക്ഷം ഉണ്ടായിട്ടും അതിനെതിരെ ചെറുവിരൽ അനക്കുവാൻ ആരോഗ്യ വകുപ്പിന്റെ മന്ത്രിയായിട്ടുള്ള ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അവർ പറഞ്ഞ ഭാഷ എന്റെ കടമെടുത്തിട്ട് പറയാണ്, അവർക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് ഈ കാര്യത്തിൽ ഒരു ഏർപ്പെടുത്താൻ അവർക്ക് സാധിക്കുന്നില്ല. അതേപോലെ ബന്ധപ്പെട്ട മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ മന്ത്രിയായിട്ടുള്ള MP രാജേഷ്, അദ്ദേഹവും ഇൻഎക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് ഈ കാര്യത്തിൽ ക്രിയാത്മകമായ, കൺസ്ട്രക്റ്റീവായ, പോസിറ്റീവായ, ജനങ്ങളോട് പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ എന്നുള്ള നിലയ്ക്ക് ഉള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. വ്യാപകമായിട്ട് ഇത്തരം നായ്ക്കളുടെ ശല്യം മൂലം കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, പ്രായമായവർക്ക് തെരുവിലിറങ്ങാൻ പറ്റുന്നില്ല, അവരെ ആവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുന്നില്ല. കുറച്ചു കാലങ്ങൾക്ക് മുമ്പാണ് ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് ഭാഗത്ത് പക്ഷിപ്പനി എന്നൊരു രോഗം വ്യാപകമായി എന്നുള്ള രൂപത്തിൽ ആരോഗ്യവകുപ്പും അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റും അത് പ്രചരണം കൊടുക്കുകയും വ്യാപകമായിട്ട് ആയിരക്കണക്കിന് താറാവുകളെ, കർഷകർ വളരെ ഓമനിച്ച് വളർത്തുന്ന താറാവുകളെ കശാപ്പ് ചെയ്യുകയും അല്ലെങ്കിൽ കൾ ചെയ്യുകയും ഇല്ലായ്മ ചെയ്യുകയും ചെയ്തു, കൊന്ന് ഒടുക്കി. പന്നികൾ വ്യാപകമായിട്ട് കൃഷിക്ക് നാശം വരുത്തുന്നു എന്നുള്ള ഇതിന്റെ അടിസ്ഥാനത്തിൽ പന്നികളെ കൊല്ലുവാൻ ലൈസൻസ് വരെ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൃത്രിമ പട്ടയം സമ്പാദിച്ച് റിസോർട്ടുകൾ ഉയർത്തിപ്പൊക്കിയ മൂന്നാറിലെയും ഇടുക്കിയിലെയും ചില മാന്യന്മാരുടെ താല്പര്യപ്രകാരം അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ, മാങ്ങക്കൊമ്പൻ മുതലായ ആനകളെ നാട് കടത്തുവാൻ വേണ്ടി ഒരുവരെ ശ്രമം ആരംഭിച്ചിരിക്കുന്ന കേരളത്തിൽ ഇത്തരം 3 ലക്ഷത്തോളം നായ്ക്കൾ, അല്ലെങ്കിൽ 3 ലക്ഷത്തിൽ പരം നായ്ക്കൾ വ്യാപകമായിട്ട് ആളുകളെ ആക്രമിച്ച് കുട്ടികൾക്ക് വഴി നടക്കാൻ പറ്റാത്ത, സ്കൂളിൽ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും അവയെ നിയന്ത്രിക്കുവാനോ അതിന് ഈ പറഞ്ഞ രൂപത്തിൽ ക്രിയാത്മകമായിട്ട് ഇടപെടാൻ പോലും നമ്മുടെ ആരോഗ്യവകുപ്പിന് സാധിക്കുന്നില്ല, തദ്ദേശ സ്വയംഭരണ വകുപ്പിന് സാധിക്കുന്നില്ല. അപ്പോൾ ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കുറ്റം പറയുന്നു, അല്ലെങ്കിൽ ABC
പ്രായോഗികമായിട്ട് നടപ്പാക്കാത്തത് കൊണ്ടാണ്, അത് പഞ്ചായത്തുകൾ സഹകരിക്കാത്തത് കൊണ്ടാണ്, ബന്ധപ്പെട്ട അധികാരികളുടെ സഹകരണം കിട്ടാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ചില മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഭയപ്പെടുത്തി ഇരിക്കുന്ന ഈ അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യും? സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും? കുട്ടികൾ എന്ത് ചെയ്യും? ഈ കാര്യത്തിൽ വളരെ ഗൗരവതരമായ ചർച്ചകൾ നടക്കണം. ചർച്ചകൾ മാത്രം നടന്നാൽ പോരാ, അതിൽ ഇടപെടുവാൻ നമ്മൾ തെരഞ്ഞെടുത്തയച്ച് നമ്മുടെ നികുതിപ്പണം കൊണ്ട് നമ്മളെ ഭരിക്കുന്നു എന്ന് പറയുന്ന നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ട സർക്കാർ പ്രായോഗികമായി ഭരണഘടനാപരമായിട്ടുള്ള അവരുടെ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പൗരന്മാർക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ട ഒരു ബാധ്യതയുണ്ട്. അത് സാധിക്കാതെ വന്നിരിക്കുന്നതുകൊണ്ട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇങ്ങനെയുള്ള മന്ത്രിമാർ ആ സ്ഥാനത്ത് തുടരരുത്. അവർക്ക് അല്പമെങ്കിലും ആർജവമുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ആ രൂപത്തിൽ ഇത്തരം കാര്യങ്ങളിൽ, ജീവൻ മരണ പ്രശ്നങ്ങളിൽ, അല്ലെങ്കിൽ ഇതേമാതിരി ജനങ്ങളുടെ ജീവൻ നിലനിർത്തുവാൻ പറ്റുന്ന രൂപത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റിയ യോഗ്യരായവരെ ആ കസേരയിൽ ഇരുത്തുവാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്. ഒപ്പം തന്നെ ബൈജു നോയൽ കൂടിച്ചിരിക്കുകയാണ്. ബൈജു, കുടുംബശ്രീകളെ ആയിരുന്നു നമ്മളുടെ ഈ ആനിമൽ ബർത്ത് കൺട്രോളിംഗ് പദ്ധതി നടപ്പിലാക്കാൻ ഏൽപ്പിച്ചിരുന്നത്. പക്ഷേ അതൊന്നും കൃത്യമായി നടന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത് പോലെ വലിയ രീതിയിൽ നായ്ക്കൾ കൂടുകയും ആക്രമണം പെരുകുകയും ചെയ്തത്. ഇനി എന്താണ് ഇതിനൊരു ശാശ്വതമായ ഒരു നടപടിയുള്ളത്? ഷഹീൻ, ഇതിനകത്ത് വിവിധ വകുപ്പുകളുടെ ഒരു ഏകീകരണം വാസ്തവത്തിൽ ഇതിനകത്ത് ആവശ്യമാണ്. ആനിമൽ ഹസ്ബൻഡറി, അതുപോലെ സോഷ്യൽ വെൽഫെയർ, അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പ് തുടങ്ങിയ വകുപ്പുകളുടെ ഒക്കെ ഒരു ഏകോപനം ഇതിനകത്ത് വാസ്തവത്തിൽ അത്യന്താപേക്ഷിതമാണ് വാസ്തവത്തിൽ. പക്ഷേ ഈ ABC പ്രോഗ്രാം ഈ പറഞ്ഞതുപോലെ ഒരു കുടുംബശ്രീ പോലെ ഒരു ഏജൻസിയെ ഏൽപ്പിക്കുമ്പോൾ വാസ്തവത്തിൽ ഇപ്പോൾ അത് 1300 രൂപയായിരുന്നു പെർ ഡോഗ് എന്നുള്ളത് 1700 രൂപയായി വർദ്ധിപ്പിച്ചിട്ട് പോലും ഇതിനകത്ത് ഫലപ്രദമായ രീതിയിൽ ഈ പ്രോഗ്രാം നടപ്പിലാക്കുന്നതിൽ വാസ്തവത്തിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇത്തരം പദ്ധതികൾ പലതും പരാജയപ്പെടാറുണ്ട്. എല്ലാ പദ്ധതികളും വിജയിച്ചു കൊള്ളണമെന്നൊന്നുമില്ല. അങ്ങനെ പരാജയപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് അഡ്മിറ്റ് ചെയ്യുകയും അതിന് പകരമായി മറ്റൊരു പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഭരണ നൈപുണ്യമുള്ള ഭരണകർത്താക്കൾ ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ സംഭവിക്കേണ്ടത്. പക്ഷെ എന്തുകൊണ്ടോ നമുക്ക് അങ്ങനെ സംഭവിക്കുന്നില്ല. ഇപ്പോഴും നമ്മൾ ആ ഒരു പരാജയപ്പെട്ട സ്ട്രാറ്റജി തന്നെ, ഒരു സ്ട്രാറ്റജി പരാജയപ്പെടുമ്പോൾ പുതിയൊരു സ്ട്രാറ്റജി തെരഞ്ഞെടുക്കുക എന്നുള്ള സാമാന്യമായ ഒരു ബോധം ഇല്ലാത്ത ഭരണാധികാരികൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പുതിയ സ്ട്രാറ്റജി തെരഞ്ഞെടുക്കുന്നതിനോ ആവിഷ്കരിക്കുന്നതിലോ അത് നടപ്പിലാക്കുന്നതിലോ പരാജയപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് വാസ്തവത്തില് ഈ തെരുവ് നായ്ക്കളുടെ അമിതമായ ക്രമാതീതമായ വർധനവിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം. നമ്മൾ എല്ലാ കാര്യത്തിലും നമ്പർ 1 എന്ന് പറയുന്നു. പക്ഷെ ഈ നോക്കൂ സഹീൻ, എത്ര അപഹാസ്യമാണെന്ന് നോക്കൂ. ലോകത്തിന്റെ മുമ്പിൽ ഒരു കൊച്ചു കുട്ടി തെരുവ് നായ കടിച്ചു കൊല്ലുന്ന ഒരു സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറുന്നു. അതിലാണ് നമ്മൾ വാസ്തവത്തിൽ ഈ കാര്യക്ഷമതയില്ലായ്മയിൽ, ഭരണ നൈപുണ്യമില്ലായ്മയിൽ ഒക്കെയാണ് വാസ്തവത്തിൽ നമ്മൾ നമ്പർ 1 എന്ന് പറയേണ്ടത്. അതിന് പകരം നമ്മൾ ഈ പറഞ്ഞ, നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ ഭരണകർത്താക്കൾ ഉറങ്ങുകയാണോ എന്ന്. വാസ്തവത്തിൽ അവർ ഉറങ്ങുകയല്ല, അവർ നന്നായി ഉണർന്നിരിക്കുന്നുണ്ട്. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്ന് മാത്രമേ ഉള്ളൂ. അവർ ഉണർന്നിരിക്കുന്നത് അവർക്ക് ലക്ഷങ്ങളും കോടികളും ഒക്കെ അഴിമതി നടത്താൻ കഴിയുന്ന പദ്ധതികൾ അവർ നടപ്പിലാക്കുകയും അത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നതിലൂടെ അവരുടെ അക്കൗണ്ടിലേക്ക് ഈ പറയുന്ന വലിയ തുക കമ്മീഷനായിട്ടൊക്കെ വരുന്നുണ്ട്. അതിനുവേണ്ടി അവർ ഉറക്കമുളച്ച് കാത്തിരിക്കുന്നുണ്ട്. പലപ്പോഴും കോടതിയുടെ ഇടപെടൽ മൂലം പല പദ്ധതികളും ഈ പറഞ്ഞതുപോലെ അഴിമതിയുടെ ഒരു കറ പുരണ്ടത് കൊണ്ട് തന്നെ പല പദ്ധതികളും നിർത്തിവെക്കേണ്ടതായും അത് പല പദ്ധതികളും വിജിലൻസ് അന്വേഷണത്തിലുമൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വാസ്തവത്തിൽ. അതുകൊണ്ട് അവർ ഉണർന്നിരിക്കുക തന്നെയാണ്. പക്ഷെ അത് അവരുടേതായിട്ടുള്ള വെസ്റ്റഡ് ഇൻട്രസ്റ്റിന് വേണ്ടിയാണെന്ന് മാത്രം. വാസ്തവത്തിൽ അവർ ഉണർന്നിരിക്കേണ്ടത് പൊതുജനങ്ങൾക്കും അവർക്ക് വോട്ട് ചെയ്യുകയും അവരെ അധികാരത്തിലെത്തുകയും ചെയ്ത ജനങ്ങൾക്ക് വേണ്ടിയാണ് വാസ്തവത്തിൽ അവർ ഉണർന്നിരിക്കേണ്ടത്. പക്ഷെ എന്തുകൊണ്ടോ ദൗർഭാഗ്യവശാൽ അത് സംഭവിക്കുന്നില്ല സഹിൻ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കുട്ടികളെ തെരുവ് നായ്ക്കൾ ആക്രമിക്കുന്നത്, വന്യജീവികൾ ആക്രമിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് ഓരോ പൗരനെയും രക്ഷിക്കാനുള്ള ബാധ്യത നിറവേറ്റാൻ വാസ്തവത്തിൽ സാധിക്കുന്നില്ലെങ്കിൽ, നേരത്തെ അഡ്വക്കേറ്റ് പൗരൻ പറഞ്ഞതുപോലെ ഈ ഒരു ജോലിയിൽ നിന്ന്, ഈ പറഞ്ഞ ഉദ്യമത്തിൽ നിന്ന് അത്തരം ആളുകൾ രാജിവെച്ചൊഴിഞ്ഞ് അതിന് കർമ്മനിരതരായിട്ടുള്ള ആളുകളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയാണ് വാസ്തവത്തിൽ വേണ്ടത്.
എന്തായാലും ചെറിയൊരു ഇടവേള ആവശ്യമുണ്ട്. നമുക്കൊരു ഇടവേള എടുക്കാം. ഇടവേള. അഡ്വക്കേറ്റ് പൗരൻ അല്പനേരം മുൻപ് ബൈജു നോയൽ പറഞ്ഞതുപോലെ ഈ പല ഘട്ടങ്ങളിലും ഇത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോഴും നടപ്പിലാക്കാൻ കഴിയുന്നില്ല. ചില ആളുകളുടെ എല്ലാം അനാസ്ഥയാണ് ഇതിന് പുറകിൽ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോഴും ഈ കുട്ടികളടക്കം വലിയ ഭീഷണിയിലല്ലേ നമ്മുടെ ഓരോ ദിനവും ഇങ്ങനെ കടന്നു പോകുന്നത്? കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ധാരാളം നിയമങ്ങളുണ്ട്, ധാരാളം സ്ഥാപനങ്ങളുണ്ട്. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ധാരാളം സ്ഥാപനങ്ങളുണ്ട്. സീനിയർ സിറ്റിസൺസിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ധാരാളം സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ ഈ സ്ഥാപനങ്ങളെല്ലാം നോക്കുകുത്തികളായി ഇരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചില ലോബികളെ പറ്റിയും പറയാതെ നിവൃത്തിയില്ല. ഇപ്പോൾ പനി വരുമ്പോൾ വാക്സിൻ ധാരാളമായിട്ട് കേരളത്തിലേക്കും അല്ലെങ്കിൽ ഇന്ത്യയിലേക്കും കടന്നു വരുന്നു. പക്ഷേ ഇതേപോലെയുള്ള നായ്ക്കളുടെ ശല്യം അല്ലെങ്കിൽ ഇതേമാതിരി ഇത് വാക്സിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ചില ലോബികൾ ഈ നായ്ക്കളെ സംരക്ഷിക്കുവാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ IAS ജില്ലാ കളക്ടർ പദവിയിൽ ഇരിക്കുന്ന അദ്ദേഹം പറഞ്ഞത്, ഇവിടെ നായ്ക്കളെ കൊല്ലുന്നതിനും അല്ലെങ്കിൽ നായ്ക്കളെ ABC പദ്ധതി പ്രകാരം അവരുടെ എണ്ണം നിയന്ത്രിക്കുന്ന കാര്യത്തിലും അതോടൊപ്പം തന്നെ വാക്സിൻ കൊടുക്കുന്ന കാര്യത്തിലും താല്പര്യമുള്ള ഒരു ലോബി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവര് വാക്സിൻ ഉണ്ടെങ്കിൽ മാത്രമേ റാബിഡ് വാക്സിൻ അതുണ്ടെങ്കിൽ മാത്രമേ ആ കമ്പനിക്ക് ആ സ്ഥാപനത്തിൽ നിലനിർത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ ലോബിക്ക് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നായ്ക്കളുടെ എണ്ണം കുറയുന്നതിലും അതോടൊപ്പം തന്നെ ഈ വിഷബാധ ഏൽക്കുന്ന കാര്യത്തിലും അതിനെ നിയന്ത്രിക്കുന്ന കാര്യത്തിലും ഉദാസീനത നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളിൽ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. അതിന് കാരണം ഈ ലോബിയിങ് ആണ് എന്നുള്ള രൂപത്തിലാണ് ആ ജില്ലാ കളക്ടറുടെ സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹം പറഞ്ഞത്. അതിന് എന്ത് ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വന്നാലും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഒരു റെവലേഷൻ നടത്തിയത്. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ എവിടെ എത്തിയിരിക്കുന്നു? നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുണ്ട്. അവർ മനുഷ്യരുടെ ആരോഗ്യത്തിന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് പറയുന്ന അവർ തന്നെയാണ് പലപ്പോഴും ഇതേവരെ റാബിഡ് വാക്സിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അത് അവരുടെ ഉൽപ്പന്നങ്ങളുടെ വിപണനം ഈ രൂപത്തിൽ നടക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലക്ഷക്കണക്കിന് നായ്ക്കൾ ഉണ്ടാവണം. ആ നായ്ക്കൾ ഇതേപോലെ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കണം, അവർ മനുഷ്യരെ ആക്രമിക്കണം, കടിക്കണം, അതുമൂലം വിഷബാധ ഉണ്ടാകണം, അല്ലെങ്കിൽ അതിന് പ്രതിരോധ വാക്സിൻ എന്നുള്ള പേരിൽ അവരുടെ വാക്സിൻ ചെലവഴിക്കണം. അതിനുള്ള ഒരു തന്ത്രം, ഒരു സ്ട്രാറ്റജി നമ്മുടെ സുഹൃത്ത് അഡ്വക്കേറ്റ് ബിജു പറഞ്ഞു. നമ്പർ 1 കേരളം എന്ന് പറയുന്നത് അത് വളരെ പ്രാചീന കാലം മുതൽ തന്നെ വിദ്യയിലും വിദ്യാഭ്യാസത്തിലും കേരളം നമ്പർ 1 എന്ന യുനെസ്കോന്റെ റെക്കോർഡ്സിൽ പോലെ കടന്നു കയറി നമ്മൾ. പക്ഷെ അതൊക്കെ കഴിഞ്ഞ കാലങ്ങളിലാണ്. ഇന്ന് ഏറ്റവും മോശമായ ഒരു വിദ്യാഭ്യാസ രീതിയും ഏറ്റവും മോശമായ ഒരു വൈദ്യരംഗത്തെ പ്രവർത്തനവുമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷന് പോലും 2009 കോതമംഗലം ഭാഗത്ത് അല്ലെങ്കിൽ ഇടുക്കി ഭാഗത്ത് ഉണ്ടായ ഒരു സംഭവം ഡോക്ടർ ഗണപതി ഈ അടുത്ത കാലത്ത് എക്സ്പോസ് ചെയ്തു. ഹൈക്കോടതിയിൽ അദ്ദേഹം കൊടുത്ത കേസ് 2009 കൊടുത്ത കേസ് വിധി വന്നു. ഇവിടെ ട്രാൻസ്പ്ലാന്റേഷൻ പോലും ഒരു എക്കണോമിക് ഇൻട്രസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും ഹൈടെക് ഹോസ്പിറ്റലുകളും അതേപോലെ ബഹുശതം മെഡിക്കൽ കോളേജുകളും മനുഷ്യന്റെ ആരോഗ്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട്, ആരോഗ്യം എന്ന് പറയുന്ന ആ കൺസെപ്റ്റിനെ ചൂഷണം ചെയ്തുകൊണ്ട് കോടികൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് സാധിക്കാതെ വരുമ്പോൾ അവർ ഈ രൂപത്തിൽ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ മരിക്കാത്ത ആളെ ഇതേപോലെ മരിച്ചു എന്നുള്ള രൂപത്തിൽ, ബ്രെയിൻ ഡെത്ത് ഉണ്ടായി എന്നുള്ള രൂപത്തിൽ അവരുടെ ഓർഗൻസ്, വൈറ്റൽ ഓർഗൻസ് അവർ കളക്ട് ചെയ്യുകയും അത് ഗൾഫിൽ നിന്നോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന കോടീശ്വരന്മാർക്ക് അവരുടെ സ്ഥാപനത്തിൽ വെച്ച് അത് ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ട്
ഈ ആസ്പത്രി അധികൃതരും അതിന്റെ മാനേജ്മെന്റും കോടികൾ അടിച്ചെടുക്കുമ്പോൾ നേരത്തെ നമ്മുടെ സുഹൃത്ത് ബൈജു സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ആരോഗ്യ പ്രവർത്തന രംഗത്ത് വലിയ കോൺട്രിബ്യൂഷൻസ് നടത്തിയെന്ന് അവകാശപ്പെടുന്ന ഡോക്ടർമാർ, IMA, KGMOയെ പോലെയുള്ള സംഘടനകൾ ഒരക്ഷരം പോലും അതിനെതിരെ ശബ്ദിക്കാൻ തയ്യാറാകുന്നില്ല. അവർ ഈ ഹോസ്പിറ്റലുകളുടെ, ഈ ഹൈടെക് ഹോസ്പിറ്റലുകളുടെ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുടെ, ഈ സ്വകാര്യ മേഖലയിലുള്ള മെഡിക്കൽ കോളേജുകളുടെ വക്താക്കളായിട്ട് മാറുന്നു. അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ബൈജു, ഇപ്പൊ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ ഈ പദ്ധതികളുടെയൊക്കെ ഒരു മേൽനോട്ടം ഏറ്റെടുക്കാൻ ഒരാള് മുന്നോട്ട് വരാത്തതാണോ ഈ പ്രശ്നം? ഷഹീൻ, വാസ്തവത്തിൽ നോക്കൂ, നമുക്ക് ആളുകൾ ഇല്ലാത്തത് കൊണ്ടോ നമ്മൾ തിരഞ്ഞെടുത്ത ഭരണാധികാരികൾ തീരെ മോശക്കാരായതുകൊണ്ടോ അല്ല. അവർ ചെയ്യേണ്ടുന്ന പ്രവൃത്തി കൃത്യസമയത്ത് കാര്യക്ഷമമായി ചെയ്യാത്തത് കൊണ്ടുള്ള ഒരു അലംഭാവം കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ്. വാസ്തവത്തിൽ നമ്മുടെ ഉദ്യോഗസ്ഥരുടെ മുകളിൽ, ഉദ്യോഗസ്ഥരുടെ തോളിൽ, എക്സിക്യൂട്ടീവിന്റെ തോളിൽ കൈയിടാനല്ല വാസ്തവത്തിൽ നമ്മൾ ഈ പറയുന്ന ജനപ്രതിനിധികളെയൊക്കെ തെരഞ്ഞെടുത്ത് അയക്കുന്നത്. അതല്ല നമ്മുടെ ജനാധിപത്യത്തിന്റെ ഉദ്ദേശം. പക്ഷെ വാസ്തവത്തിൽ നോക്കൂ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇപ്പം ജയിലിലാണ്. അദ്ദേഹം അദ്ദേഹം ഈ പറയുന്ന രാഷ്ട്രീയ നേതൃത്വം അദ്ദേഹത്തിനോട് കൂടെ ചേർന്ന് ഒന്നിച്ച് പ്രവർത്തിക്കുകയാണ് ഈ അഴിമതിക്ക് വേണ്ടി. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പൊ ജയിലിൽ കിടക്കേണ്ടി വരുന്നത്. അദ്ദേഹം വാസ്തവത്തിൽ അദ്ദേഹം റിട്ടയർ ചെയ്യേണ്ട സമയം കഴിഞ്ഞുവെങ്കിലും അദ്ദേഹം സർവീസിൽ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ സർവീസിന്റെ അവസാന കാലഘട്ടത്തിൽ ഈ സംസ്ഥാനത്തിനും രാജ്യത്തിനും വേണ്ടി ഉപയോഗിക്കേണ്ടിയിരുന്ന അദ്ദേഹത്തിന്റെ അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ രാഷ്ട്രീയ നേതൃത്വവുമായി ചേർന്നുള്ള ഈ പറയുന്ന അഴിമതിയുടെ ഒരു വക്താവായി അദ്ദേഹം മാറി എന്നുള്ളതാണ്. അത് നമ്മുടെ പല ഉദ്യോഗസ്ഥന്മാരും ഈ പറയുന്ന പല പദ്ധതികളുടെയും വിഹിതം പറ്റുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ അതിന് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നു. അവർക്ക് വേണ്ടുന്ന ഉദ്യോഗസ്ഥരുടെ ഒരു വലയം അവർ ഉണ്ടാക്കിയെടുക്കുന്നു. വാസ്തവത്തിൽ നോക്കൂ, നമ്മുടെ ഭരണകർത്താവ് അമേരിക്കയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊരു കുട്ടി പട്ടിയുടെ കടിയേറ്റ് മരിക്കുകയാണ്. എന്താണ് വാസ്തവത്തിൽ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ എത്ര ലജ്ജിക്കണം, വാസ്തവത്തിൽ എത്ര ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടതാണ് സഹിൻ. നമുക്ക് നിക്ഷേപ സൗഹൃദമാണ്, നിക്ഷേപമൊക്കെ വരണം, അതൊക്കെ വാസ്തവമാണ്. പക്ഷെ അതൊക്കെ വികസനത്തിന് വേണ്ടി നമ്മൾ നിക്ഷേപങ്ങളൊക്കെ സ്വീകരിക്കേണ്ടതും നല്ല രീതികൾ തന്നെയാണ്. പക്ഷെ നമ്മുടെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നമ്മൾ ഇവിടെ ബേസിക് നീഡ്സ് നമ്മുടെ ജനങ്ങൾക്ക് നൽകാതെ അതിന്റെ മുകളിൽ നമ്മൾ എന്ത് കെട്ടിപ്പൊക്കിയിട്ടും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല ഷഹീൻ. അത് തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് കുടിവെള്ളം, ആളുകൾക്ക് ഇപ്പൊ ഫോർട്ട് കൊച്ചി ഭാഗത്തൊക്കെ ഒരു ദിവസം കുടിവെള്ളം എത്രയോ നാളുകൾ കുടിവെള്ളം മുടങ്ങിയത് നമ്മൾ കണ്ടു. ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റ് ഡിസ്പോസൽ മാനേജ്മെന്റ് മെക്കാനിസം എല്ലാം ഫെയിലിയർ ആണ്. ഇതെല്ലാം അടിസ്ഥാനപരമായി നമ്മൾ ചെയ്യാൻ, നമ്മുടെ ഓടകൾ നിറഞ്ഞു കവിഞ്ഞിട്ട് വെള്ളം പോകാതെ ഇപ്പൊ എറണാകുളം പോലെയുള്ള നഗരങ്ങളിൽ ഒരല്പം മഴ പെയ്താൽ തന്നെ വെള്ളത്തിലടിയിലാവുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഇതൊക്കെയാണ് ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന വളരെയേറെ പ്രാധാന്യമുള്ള കാര്യങ്ങൾ. അത് ചെയ്യാതെ അതുകൊണ്ടാണ് ഈ സ്ട്രേ ഡോഗുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുക. അത് ഒരു ബേസിക് ആയിട്ട് ചെയ്യേണ്ടുന്ന ഒരു അടിസ്ഥാനപരമായ കാര്യമാണ്. അതാണ് നേരത്തെ അഡ്വക്കേറ്റ് പൗരൻ സൂചിപ്പിച്ചത്. ഇവർക്ക് ഇതിലൊന്നുമല്ല താല്പര്യം. വാസ്തവത്തിൽ ഈ പറയുന്ന വലിയ ലോബികളുടെ, വലിയ കമ്പനികളുടെ, വലിയ ലക്ഷങ്ങളും കോടികളും ഒക്കെ കമ്മീഷൻ ലഭിക്കുന്ന ഇടപാടുകളുടെ ഒക്കെ ഭാഗവാക്കായി മാറുകയാണ് വാസ്തവത്തിൽ നമ്മുടെ ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥരും ഈ പറയുന്ന ഉന്നതരായിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വവും. അതുകൊണ്ട് തന്നെയാണ് വാസ്തവത്തിൽ ഇതിന്റെ മോന്തായം വളഞ്ഞാൽ 64 വളയും എന്ന് പറഞ്ഞതുപോലെ ഇത് മുകൾ തട്ടിൽ നിന്ന് ഈ പറയുന്ന ഭരണ നൈപുണ്യം ഉണ്ടായി വരേണ്ടതാണ്. വാസ്തവത്തിൽ അത് ഉണ്ടാകുന്നില്ല. നല്ല ഭരണകർത്താക്കൾ ഉണ്ടാകുന്നില്ല. ജനങ്ങൾക്ക് വേറെ കുറെ പങ്കുണ്ട്. നമ്മൾ തെരഞ്ഞെടുക്കുന്ന ആളുകൾ ഈ പറയുന്നത് പോലെ രാഷ്ട്രീയം മാത്രം ഉപജീവനമാക്കിയിട്ടുള്ള ഒരു വിഭാഗത്തെയാണ് വാസ്തവത്തിൽ നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ നിലനിർത്തി പോകുന്നത്. വാസ്തവത്തിൽ അവർ മറ്റു ജോലികളോ ഒന്നും ചെയ്യുന്ന ആളുകളല്ല. രാഷ്ട്രീയമാണ് വാസ്തവത്തിൽ അവരുടെയൊക്കെ ഉപജീവന മാർഗം. ഒരു 25 വയസ്സാവുമ്പോൾ MLA ആയിട്ടുള്ള ഒരാള് അയാൾ 80 വയസ്സിലും 90 വയസ്സിലും ഈ അധികാര സ്ഥാനത്ത് തന്നെ ഇരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ അത്തരം ആളുകളെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വലിയൊരു പോരായ്മ. വാസ്തവത്തിൽ പുതിയ ആളുകൾ കടന്നു വരാൻ, ഈ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് കടന്നു വരാൻ, പുതിയ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർ കടന്നു വരാൻ ഈ പറയുന്ന ആളുകൾ അതിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ് സഹിൻ. ജനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം അപകടകരമായ സാഹചര്യങ്ങളെ ഇനിയും നമ്മൾക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും സഹിൻ.
ഒപ്പം തന്നെ അഡ്വക്കേറ്റ് പൗരൻ, ഇപ്പോൾ ബൈജുനോര് പറഞ്ഞതുപോലെ ഇനിയും ഇത്തരം നിസ്സംഗത വെച്ച് പുലർത്തുകയാണെങ്കിൽ കൂടുതൽ കുഴപ്പത്തിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് അങ്ങയുടെ ഒരു കാഴ്ചപ്പാടിൽ. എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുക? പ്രാഥമികമായിട്ട് സർക്കാർ നമ്മൾ തിരഞ്ഞെടുത്ത് അയക്കുന്ന നമ്മൾക്ക് വേണ്ടി ഭരണം നടത്തുന്നു എന്ന് പറയുന്ന സർക്കാർ മന്ത്രിമാർ, മുഖ്യമന്ത്രി മുതൽ താഴെയുള്ള മന്ത്രിമാർ വരെ, മറ്റുള്ള മന്ത്രിമാരും, ചീഫ് സെക്രട്ടറി മുതൽ വില്ലേജ് ഓഫീസിലെ വില്ലേജ് ഓഫീസറും അല്ലെങ്കിൽ വില്ലേജ് അസിസ്റ്റന്റും, പഞ്ചായത്ത് ഓഫീസിലെ സെക്രട്ടറിയും, പഞ്ചായത്തിലെ മറ്റു ഉദ്യോഗസ്ഥന്മാരും കമ്മിറ്റ്മെന്റ്, ജനങ്ങളുടെ പ്രതിബദ്ധതയുണ്ടോ എന്നുള്ള ഒരു ചോദ്യം PSCയുടെ സെലക്ഷനിലില്ല, വിദ്യാഭ്യാസത്തിൽ അവർ ചോദിക്കുന്നില്ല. ആപ്ലിക്കേഷനിൽ പോലും ജനങ്ങളോട് പ്രതിബദ്ധത പുലർത്തേണ്ട ഒരു ഉത്തരവാദിത്വം അവർക്കുണ്ടാകുന്നില്ല. അത് ഇൻകൽക്കേറ്റ് ചെയ്യുന്നില്ല. അത് വിദ്യാഭ്യാസ രംഗത്തില്ല, മറ്റു മേഖലകളിലുമില്ല. അതുകൊണ്ട് തന്നെ തത്തമ്മ പൂച്ച പൂച്ച എന്ന് പറയുന്ന രൂപത്തിൽ കുറെ കാര്യങ്ങൾ മനഃപ്പാഠം പഠിച്ചുകൊണ്ട് PSC പരീക്ഷ പാസ്സായി വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം ജോലിക്കാരാകുന്നു. അതേപോലെ തന്നെ IAS-കാരാകുന്നു, IPS-കാരാകുന്നു, KSAS-കാരാകുന്നു. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞ് അവരെ ഉയർത്തിക്കൊണ്ടുവരുന്ന, അഡ്വക്കേറ്റ് ബൈജു പറഞ്ഞതുപോലെ അവരെ പ്രകീർത്തിച്ചുകൊണ്ട് അവരെ പ്രൊമോട്ട് മന്ത്രിമാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. തിരിച്ച് ഈ ഉദ്യോഗസ്ഥന്മാരും ഇവരെ പ്രീണിപ്പിച്ചുകൊണ്ട് ഇവര് സംതിങ് ആണ് എന്നുള്ള രൂപത്തിൽ അവരുടെ ഭാഗത്തു നിന്നും പ്രചരണങ്ങൾ നടക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു മ്യൂച്വൽ കോർപ്പറേഷൻ, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി പോലെയാണ് ഇപ്പോൾ ഭരണ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ. പ്രതിപക്ഷവും ഈ കാര്യത്തിൽ കാര്യമായ ഇഫക്റ്റീവ് ആയിട്ടുള്ള, കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള പ്രവർത്തനം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ഈ പത്രസമ്മേളനവും തത്സമയം പത്രവാർത്തയും നടത്തിയത് കൊണ്ട് മാത്രമല്ല കാര്യം. ഈ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്, അനീതിയാണ് നടക്കുന്നത്. ജനങ്ങളുടെ നികുതി പണം 4 ലക്ഷം കോടി രൂപയോളം കടം വരുത്തിക്കൊണ്ട് ജനിക്കുന്ന ഒരു ശിശുവിന് 1 ലക്ഷത്തോളം രൂപ കടം വരുത്തിക്കൊണ്ട് മാറി മാറി ഭരിക്കുന്ന ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ശരി, അവരെ മുഴുവൻ ശ്രീലങ്കയിലെ പോലെ കടക്കണിയിൽ ആക്കിക്കൊണ്ട് ഇവർ വിദേശത്ത് പോകുന്നു, അവിടെ കുടുംബസഹിതം പോകുന്നു, അവിടെ അന്തിവാർഗ അല്ലെങ്കിൽ അവിടെ അതെല്ലാം നിൽക്കട്ടെ. ഇപ്പോഴും അങ്ങ് സൂചിപ്പിക്കുന്ന പോലെ രാഷ്ട്രീയ നേതാക്കളെ മാത്രം കുറ്റപ്പെടുത്തി കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുമോ? പൗരന്മാർക്കും ചെയ്യാൻ കഴിയുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അതെന്തുകൊണ്ട് നടപ്പിലാകുന്നില്ല എന്നുള്ളതാണ് എന്റെ ചോദ്യം. അതിനകത്തൊരു കാര്യമുള്ളത്, ഈ പ്രതിപക്ഷം എന്ന് പറയുന്നപ്പോൾ നമ്മുടെ സുധാകരനായാലും അല്ലെങ്കിൽ VD സതീശനായാലും, അവരാണല്ലോ ഇപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറയുന്നത്, അവരായാലും അവരുടെ താല്പര്യം അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കുക, ഇവിടുത്തെ മുഖ്യമന്ത്രി ആവുക. ഭരണപക്ഷം എല്ലാം നിൽക്കട്ടെ, പൊതുജനം എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, പൊതുജനം, അതായത് ഞാനും നിങ്ങളും അടങ്ങുന്ന സാധാരണക്കാരായ മനുഷ്യർ, അവർക്ക് ചെയ്യാൻ കഴിയുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ. പൊതുജനത്തിന്റെ ഉത്തരവാദിത്വമാണ് ശ്രീ ബൈജു ഇവിടെ സൂചിപ്പിച്ചത്. അതേപോലെ വ്യാപകമായിട്ട് നടന്നുകൊണ്ട്, പക്ഷെ അതിനെല്ലാം തമസ്കരിക്കുന്ന, അവരെ വായ് മൂടിക്കെട്ടുന്ന ചില പത്രപ്രതിനിധികൾ നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഇതിനെല്ലാം ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ പോലും വായ് മൂടിക്കെട്ടുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബൈജു, ഇദ്ദേഹം സൂചിപ്പിക്കുന്നത് പോലെ ഭരണകൂടത്തെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളെ മാത്രം കുറ്റപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ? തീർച്ചയായും കഴിയും സഹീൻ. കാരണം നമ്മുടെ ജനാധിപത്യ സംവിധാനം അനുസരിച്ച് നമ്മൾ വോട്ട് ചെയ്യുന്നു, നമുക്ക് അനുയോജ്യരാണ് എന്ന് നമുക്ക് തോന്നുന്ന ജനപ്രതിനിധികളെ നമ്മൾ തെരഞ്ഞെടുക്കുന്നു. പക്ഷെ വാസ്തവത്തിൽ ഈ ജനപ്രതിനിധികൾ അവർ ഈ ഭരണം കൈയാളുകയും ഇത് ഫലപ്രദമായ രീതിയിൽ, ജനോപകാരപ്രദമായ രീതിയിൽ നടപ്പിലാക്കുകയും ചെയ്യുമെന്നുള്ള നമ്മുടെ പ്രതീക്ഷയാണ് വാസ്തവത്തിൽ അസ്തമിക്കുന്നത്. വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഇതിലിപ്പോ ഒരു പഞ്ചായത്ത് മെമ്പറായ ഒരാൾക്ക് അയാൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഈ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ വളരെ കമ്മിറ്റ്മെന്റോട് കൂടിയുള്ളതല്ല. അദ്ദേഹം അടുത്ത 5 വർഷം എങ്ങനെ ഈ പഞ്ചായത്ത് മെമ്പർ ആവാം എന്നുള്ളതാണ് ഈ 5 വർഷം കൊണ്ട് അദ്ദേഹം നേടിയെടുക്കാൻ ഉദ്ദേശിച്ചത്. അതുപോലെ ഒരു MLA ആയി കഴിഞ്ഞാൽ ഇനി ഞാൻ എങ്ങനെ ഒരു നല്ല MLA ആവണം, ഒരു നല്ല MLA ആവുകയും പൊതുജനങ്ങളുടെ മുമ്പിൽ എന്റെ ഇമേജ് എങ്ങനെ നിലനിർത്തി അടുത്ത 5 വർഷവും എങ്ങനെ MLA ആവാം,
അതുപോലെ ഭരണ തുടർച്ചയാണ് ഈ പറയുന്ന ആളുകൾ ആഗ്രഹിക്കുന്നത്. തുടർച്ചയായ ഭരണം കൈയാളുക. അതിനപ്പുറത്ത് യാതൊരുവിധ ലക്ഷ്യബോധമില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ ഒരേ ഒരു ലക്ഷ്യം തിരഞ്ഞെടുപ്പ് മാത്രമാവുകയാണ്. പല പാർട്ടികളും ഇപ്പോഴേ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, 2024 തെരഞ്ഞെടുപ്പിൽ ഇത്ര സീറ്റുകൾ നേടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ കവിഞ്ഞ് മറ്റൊരു പ്രോപ്പഗണ്ടയോ ഒരു മാനിഫെസ്റ്റോയോ നമ്മുടെ പൊതുജനങ്ങളുടെ മുമ്പിൽ വെക്കാനോ, വെച്ച മാനിഫെസ്റ്റോയോ പ്രോപ്പഗണ്ടയോ അനുസരിച്ച് ഭരണം നടപ്പിലാക്കാനോ ഇവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവത്തിൽ. പല വികസിത രാജ്യങ്ങളും നോക്കൂ, അവർ വെച്ചിട്ടുള്ള ഒരു ഇലക്ഷൻ വെച്ചിട്ടുള്ള ഒരു മാനിഫെസ്റ്റോ അവർ അതിൽ കൃത്യമായി അത് നടപ്പിലാക്കിയിരിക്കും അടുത്ത 5 വർഷം കൊണ്ട്. അത് തന്നെയാണ് അവർ ഈ പറയുന്ന. അത് നടപ്പിലാക്കിയില്ലെങ്കിൽ ആ ഗവൺമെന്റിനെ വീണ്ടും അവർ അധികാരത്തിലേറ്റില്ല. പക്ഷെ നമ്മൾ ഇതൊന്നും പരിശോധിക്കാറില്ല, പൊതുജനം ഇത് നോക്കാറില്ല. ഈ മാനിഫെസ്റ്റോ ഈ ഇലക്ഷൻ സമയത്ത് വിതരണം ചെയ്യുന്നതല്ലാതെ ഇതിനെ ഏതെങ്കിലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിൽ വാസ്തവത്തിൽ ജനങ്ങളും പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷെ ഇത്തരം എത്ര കാര്യങ്ങൾ ഇവർ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിപ്പോ മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് കൂടാതെ വളരെ പെട്ടെന്ന് വന്നു പോകുന്ന പല ഘടകങ്ങളുമുണ്ട്, പ്രകൃതിക്ഷോഭങ്ങളുണ്ട്. ഈ പറയുന്ന ഇത്തരം ഈ സ്ട്രൈഡ് റോഡുകളുടെ ക്രമാതീതമായ വർധനമൊക്കെ വാസ്തവത്തിൽ അപ്രതീക്ഷിതമായി കടന്നു വരുന്ന കാര്യങ്ങളാവാം. അങ്ങനെയുള്ള കാര്യങ്ങളോട് എങ്ങനെ ക്രിയാത്മകമായി ഗവൺമെന്റ് ഇടപെടുന്നു എന്നൊക്കെ ജനങ്ങൾ പരിശോധിക്കുകയും വിലയിരുത്തുകയും തിരഞ്ഞെടുപ്പിലൂടെ അതിന് തക്കതായ മറുപടി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് വാസ്തവത്തിൽ ജനങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ഒരു ജനാധിപത്യ ക്രമത്തിൽ സഹിൻ. അല്ലെങ്കിൽ വലിയ റിവോൾട്ട് ചെയ്യണം. അങ്ങനെ ഒരു വലിയ സമരത്തിലേക്കോ അല്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിലേക്കോ ഒക്കെ പോകുമ്പോൾ വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത് നമ്മുടെ രാജ്യത്ത്? അത്തരം ആളുകളെ അകത്തിടാനുള്ള ശ്രമമാണ് ഭരണകർത്താക്കൾ നോക്കുന്നത്. തങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ആളുകളെ, എതിരെ പ്രവർത്തിക്കുന്ന ആളുകളെ ഒക്കെ എങ്ങനെ ജയിലിലടയ്ക്കാം എന്ന് മാത്രമാണ് ഇപ്പോൾ ഈ ഭരണം കൈയാളുന്ന ആളുകൾ നോക്കുന്നത്. ബൈജു, ഇനി ഇത്തരം നായ്ശല്യത്തിനെതിരെ സാധാരണക്കാരന് ഏത് രീതിയിൽ പ്രതികരിക്കാൻ കഴിയും? ബൈജു കേൾക്കുന്നുണ്ടോ? കേൾക്കാം ഷഹീൻ. ഈ നായ്ശല്യത്തിനെതിരെ നമുക്ക് ഏതെല്ലാം നിയമവഴികളിൽ പോകാൻ കഴിയും? ഷഹീൻ, നായശല്യം എന്നുള്ളത് നമ്മളെ ഒരു ഏതൊരു ജീവിയും ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അതിനെ തിരിച്ചാക്രമിച്ച് അതിനെ തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ വളരെ ദുർബലരായിട്ടുള്ള ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. കുട്ടികൾ, വൃദ്ധന്മാർ, വൃദ്ധകൾ, സീനിയർ സിറ്റിസൺസ്, അതുപോലെ തന്നെ സ്ത്രീകൾ, അബലകളായിട്ടുള്ള ആളുകൾ എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാൻ കഴിയും ശാരീരികമായിട്ട്? ഒരുപക്ഷെ അവരുടെ മരണത്തിൽ വരെ ഇത് കലാശിക്കുകയാണ്. പിന്നീടുള്ളത് നിയമപരമായ വശമാണ്. നിയമപരമായി എന്ത് ചെയ്യാൻ കഴിയും? ഇതിനകത്ത് ഈ പറയുന്ന ഒരു കോമ്പൻസേഷൻ, ആ കോമ്പൻസേഷനൊക്കെ അവർക്ക് ലഭ്യമാകും. പക്ഷെ അതുകൊണ്ട് എന്താണ് പ്രയോജനം? ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് അതിനകത്ത് കോമ്പൻസേഷൻ കിട്ടിയിട്ട് എന്താണ് കാര്യം ഷഹീൻ? അതാണ് ഞാൻ പറഞ്ഞത്. ഭരണ നേതൃത്വം വാസ്തവത്തിൽ ഇതിനകത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ പൗരനെയും സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ കൂടുതൽ നടപടി ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. താൽക്കാലികമായി ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.